റിസൾട്ട് വന്നു. എനിക്ക് 5th റാങ്ക്. 70 സെപ്റ്റംബറിൽ ട്രെയിനിങ്ങിന് നിയോഗിച്ചു. കൊല്ലത്താണ് സെൻറ്റർ വന്നത്. അവിടെ ഞാനും ശ്രീ എൻ ഹരിദാസും ശ്രീ സാവിത്രി ശങ്കറും ട്രെയിനീസായിരുന്നു. ഞാനും സാവിത്രിയും അടുത്തുള്ള ഹോസ്റ്റലിൽ താമസിച്ചു. എല്ലാവർക്കും ആദ്യമായി എൻ്റെ പ്രണാമം. ഈ ബുക്ക് പ്രകാശനത്തിന് വേണ്ടി വീരേന്ദ്രമുള്ള സാറിനെ ഞാൻ വിളിച്ച ഉടനെ തന്നെ അദ്ദേഹം പറഞ്ഞു നാളെ പറയാം. അടുത്ത ദിവസം തന്നെ അദ്ദേഹം പറയണ്ടായി. ഈ കൊച്ചു കാര്യത്തിന് കോഴിക്കോട് നിന്ന് ഇവിടെ വന്ന് ഞങ്ങളെ എന്നെ അനുഗ്രഹിച്ചതിന് അദ്ദേഹത്തിനോട് ആദ്യമായി അദ്ദേഹത്തെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. എന്റെ ഗുരുവും എല്ലാമായ കുറിശ്ശേരി സാറിനെ ഞാൻ ഈ പുസ്തകം ഏറ്റുവാങ്ങുന്നതിലേക്ക് വേണ്ടി ക്ഷണിച്ചു. അദ്ദേഹം വളരെ സന്തോഷത്തോടുകൂടി ഇവിടെ എത്തി. അദ്ദേഹത്തിന് ഞാൻ എന്റെ സ്നേഹത്തോടുകൂടി അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുന്നു. എന്നെ കൂട്ടാനൊന്നും വരണ്ട, ഞാൻ അങ്ങ് എത്തിയേക്കും എന്ന് വരെ പറഞ്ഞാണ് അദ്ദേഹത്തെ ഞാൻ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ശ്രീദേവി എന്ന് പറയുന്നത് ആജന്മനിയോഗം എന്നൊരു ആട്ടോബയോഗ്രഫിക്കൽ ഈ പുസ്തകം അവർ ഏറ്റവും അധികം ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്ത ഒരു മലയാള പ്രൊഫസറായിരുന്നു കുടിശ്ശേരി രാമേന്ദ്രനാണ് ഞാൻ മരിക്കുന്നത്. അനുഗ്രഹിക്കാൻ ഇവിടെ എത്തിയിരിക്കുന്ന ശ്രീദേവിയുടെ ആദ്യത്തെ അധ്യാപികയായ പ്രൊഫസർ സുരോജന ദേവി നമ്മുടെ കാലഘട്ടത്തിലെ വളരെ സജീവ സാംസ്കാരിക സാഹിത്യ സാന്നിധ്യമായ ഡോക്ടർ ജോൺ ടൂർ അതിലച്ച ആഹ്ലാദത്തോടെ മാത്രമല്ല അഭിമാനത്തോടും ആണ് ഞാൻ ഈ പുസ്തകം നമ്മുടെ കാലഘട്ടത്തിലെ ഏറ്റവും വലിയ സാംസ്കാരിക നായകനും പത്രപ്രവർത്തന രംഗത്തെ ഭീഷ്മ പ്രതിഭയും പിന്നെ ഭാരതത്തിന്റെ രാഷ്ട്രീയ രംഗത്തെ സജീവ സാന്നിധ്യവുമായ ശ്രീ വീരേന്ദ്രകുമാറിൽ നിന്നാണ് ഈ പുസ്തകം ഏറ്റുവാങ്ങുന്നത്. അസാധാരണമായ ഒരു ആഹ്ലാദമാണ്. ആഹ്ലാദത്തെക്കൂടെ കൂടുതൽ അഭിമാനമാണെന്ന് ഞാൻ പറഞ്ഞത് ശ്രീ പ്രൊഫസർ സുരോജന ദേവി ഇന്റർമീഡിയറ്റിനെ പഠിപ്പിച്ചു കഴിഞ്ഞിട്ട് 57 മുമ്പ് BSc പഠിക്കാനായിട്ട് ശ്രീനാരായണ കോളേജിൽ എന്റെ മുമ്പിൽ ഒരു വിദ്യാർത്ഥിനിയായി വന്ന കനം കുറഞ്ഞ ഒരു പെൺകുട്ടിയാണ് എന്റെ മനസ്സിൽ ശ്രീദേവി. 57 മുമ്പ് ശ്രീനാരായണ കോളേജിൽ ബോട്ടണി BSc വിദ്യാർത്ഥി ആയിരിക്കുമ്പോൾ അസാധാരണന്മാരായ അധ്യാപകരായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. ലണ്ടനിൽ നിന്ന് ലണ്ടൻ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് PhD എടുത്ത പ്രൊഫസർമാരാണ് എല്ലാ സയൻസ് വകുപ്പിന്റെ ഒറ്റ ഇരിപ്പിലിരുന്ന് ഞാനൊരു പുസ്തകം അടുത്ത കാലത്ത് വായിക്കുന്നത് ഇതാണ്.
ഇത് കൊണ്ട് തന്നതിന് ശേഷം അതൊരു പകലായിരുന്നു. രാത്രി ആഹാരം കഴിക്കുന്നതിന് മുമ്പേ ഞാനിത് വായിച്ചിരുന്നു. ഭാഷ ആത്മകഥയ്ക്ക് ഞാൻ അധികം പേരും എഴുതി കണ്ടിട്ടില്ല. ആത്മകഥയുടെ ഭാഷ എന്ന് പറയുന്നത് ഇത്ര അങ്ങ് ലളിതമായ രീതിയിൽ തുറന്നു പറയുന്ന, നമ്മോട് വർത്തമാനം പറയുന്ന രീതിയിലാണ് ഇത് എഴുതിയിരിക്കുന്നത്. ഒരു സാഹിത്യത്തിന്റെ കൃത്രിമത്വം ഒന്നും ഇതിനെ ബാധിച്ചിട്ടില്ല. അങ്ങനെ ഉള്ള ഒരു പുസ്തകം ഒറ്റ ഇരിപ്പിലിരുന്ന് വായിച്ചു കഴിഞ്ഞപ്പോൾ പല കാര്യങ്ങളും എനിക്ക് രാജ്യത്തെപ്പറ്റി മനസ്സിലായി. ഈ ശ്രീദേവിയുടെ പുസ്തകം എല്ലാവരും വായിച്ചിരിക്കും, വായിക്കേണ്ട ഒരു പുസ്തകമാണെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇത് ഇത്ര ലളിതമായ ഒരു ഭാഷയിൽ, ഇതൊരു സാഹിത്യം എഴുതുന്ന ആളിന്റെ ഒരു എഴുത്തല്ല ഇത്. ഇത് നമ്മോട് നേരിട്ടങ്ങ് വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഈ പുസ്തകം. പുസ്തകം ഒരാവർത്തി വായിച്ചു കഴിയുമ്പോൾ നമുക്ക് നമ്മുടെ നാം ജീവിക്കുന്ന ഈ ലോകത്തിന്റെ ഉപരിവർഗ ജീവിതത്തെ സംബന്ധിച്ച് ഉണ്ടായിരുന്ന ധാരണകളെല്ലാം തിരുത്തപ്പെടും എന്നാണ് എന്റെ വിശ്വാസം. ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഒരേ ഇരിപ്പിൽ വായിച്ചു തീർത്ത ഒരു പുസ്തകം എന്നാണ് ആദ്യമായി ഇതിനെ വിശേഷിപ്പിക്കേണ്ടത്. 6 മണിക്കൂറുകൾ സമയമെടുത്ത് ഒറ്റ ഇരിപ്പിൽ ഞാൻ ഈ പുസ്തകം വായിച്ച് തീർത്തു. കാരണം എനിക്ക് ശ്രീദേവി മരണത്തിന് നന്നായി അറിയാം എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പല രംഗങ്ങളിലും ഒരുമിച്ച് പ്രവർത്തിക്കാനുള്ള അവസരം എനിക്ക് ലഭിക്കുന്നുണ്ട്. ആ നിലയ്ക്ക് വളരെ സുതാര്യമായ ഒരു വ്യക്തിത്വം ശ്രീമതി ജസ്റ്റിസ് ശ്രീദേവിക്കുണ്ട് എന്ന് എനിക്ക് നല്ല ബോധ്യമുണ്ട്. നാട്യങ്ങളില്ലാത്ത സുതാര്യമായ ഒരു വ്യക്തിത്വമുള്ള, വളരെ ബോൾഡ് ആയിട്ടുള്ള, തന്റേടിയായിട്ടുള്ള ഒരു സ്ത്രീ എന്നാണ് ഞാൻ അവരെ കുറിച്ച് മനസ്സിലാക്കിയിരിക്കുന്നത്. എല്ലാ സ്ത്രീകളും തന്റേടികളാകണം എന്റെ ഭാര്യ ഒഴിച്ച് എന്ന് ഞാൻ കുറച്ച് വിശ്വസിക്കുകയും ചെയ്യുന്നുണ്ട്. സ്ത്രീ ശാക്തീകരണത്തെ കുറിച്ചുള്ള പുരുഷന്മാരുടെ സങ്കല്പം അങ്ങനെ തന്നെയാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ പുസ്തകം വായിച്ച തീർന്നപ്പോൾ ഞാൻ അത്ഭുതപ്പെട്ട് ശ്രദ്ധിക്കാൻ ആഗ്രഹിച്ച ഒരു കാര്യം, ഇന്ന് ജസ്റ്റിസ് ശ്രീദേവിയെ കാണുമ്പോൾ അവരുടെ കാത് കുത്തിയിട്ടുണ്ടോ എന്ന് അറിയണം എന്നതായിരുന്നു. ഞാൻ ആദ്യമൊക്കെ വിളിക്കാൻ വന്നത് അവരെ അനിയന്തിയാണ്. അപ്പൊ അവരുടെ കാത് കുത്തിയിട്ടില്ല. അപ്പൊ ഞാൻ ചോദിച്ചു, നിങ്ങൾ 4 പെൺമക്കളുടെയും കാത് കുത്തിയിട്ടില്ലേ എന്ന് ചോദിച്ചു. അവർ പറഞ്ഞു, ഇല്ല, കാത് കുത്താൻ അച്ഛൻ സമ്മതിച്ചില്ല, അമ്മ അനുവദിച്ചില്ല. കാരണം സ്വർണ്ണാഭരണങ്ങൾ അണിയരുത് എന്ന് നിഷ്കർഷിച്ചാണ് 4 പെൺമക്കളെയും വളർത്തിയത് എന്ന് ഈ പുസ്തകത്തിൽ തെളിയിക്കുന്നു. എനിക്ക് വലിയ സന്തോഷവും ബഹുമാനം തോന്നി. ഈ കാലഘട്ടം അല്ലെങ്കിൽ പോയ കാലഘട്ടം ഒക്കെ തന്നെ ഇങ്ങനെ ചില സംസ്കാരങ്ങളെ നമ്മൾ സമൂഹത്തിന് നൽകുന്നുണ്ടല്ലോ എന്ന് ഞാൻ ഓർത്തു. ആജന്മനിയോഗം തിരുവനന്തപുരം പോലെയുള്ള ഒരു നഗരത്തിൽ വെച്ച് ഇത്രയും പ്രബലഗംഭീരമായ ഒരു സദസ്സിൽ വെച്ച് പ്രകാശനം ചെയ്യാൻ സാധിച്ചു എന്നത് സൈന്ദവത്തിനെ സംബന്ധിച്ച് ഏറെ സന്തോഷമുളവാക്കുന്ന ഒരു കാര്യമാണ്. വായിച്ചറിയേണ്ട ഒരു പുസ്തകമാണ് എന്നാണ് ഞങ്ങളുടെ വിശ്വാസം.
ആദ്യം എഴുതിയത് കണ്ടില്ല, വീട് മാറി അവിടെ നിന്ന്.